ഇതാണ് മക്കളെ സ്ലിംഗ് ഷോട്ട്. പൊളി ഐറ്റം എന്ന് പറഞ്ഞാൽ പൊളി ഐറ്റം. അപ്പോൾ ഇന്ന് നമ്മളൊരു അടിപൊളി സ്ലിംഗ് ഷോട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് നമ്മളൊരു തടിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് ഇനി നമ്മൾ ഒന്ന് മിനുക്കി ചീന്തരയൊക്കെ ഇട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതാകുമ്പം ഇതിൻ്റെ പിടിയും പിന്നെ ബാക്കി അതിൻ്റെ മുകളിൽ വരുന്ന ഭാഗമാണ്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലൊരു തകിട് വേണം കേട്ടോ. ഇനി നമുക്ക് ഈ തടിയിൽ നമ്മുടെ പിടി പിടിപ്പിക്കാനായിട്ടൊരു ജസ്റ്റ് ഹോൾഡ് കണ്ടോ, ഇതുപോലൊരു കോളൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ട് ഇനി നമുക്ക് അതിലേക്ക് നമ്മുടെ ആ ഒരു പിടി വെച്ച് പശയൊക്കെ വെച്ച് ഒട്ടിക്കണം കേട്ടോ. ഫെവിക്കോളും പിന്നെ നമ്മൾ സ്ക്രൂ ഒക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ട് അതൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. ഇനിയിപ്പോൾ നമ്മുടെ ലേസർ വെക്കാൻ വേണ്ടി നമ്മളൊരു കട്ടിങ് ഇടണം കേട്ടോ. കട്ടിങ് ഇട്ടിട്ട് ആ ഒരു ചെറിയ തടി പീസ് വേറെ സെപ്പറേറ്റ് പിടിപ്പിക്കണം. ഇത് ഇപ്പം നമ്മൾ ഈ ഒരു സെറ്റപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഇത് സ്ക്രൂ ഒക്കെ വെച്ച് ടൈറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതൊരു ലോക്ക് സിസ്റ്റമാണ്. ഇതിനായിട്ട് നമ്മുടെ എന്താ പറയുക റീല് പിടിപ്പിച്ച് വെക്കാൻ വേണ്ടി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ലിംഗ് ഷോട്ട്. കണ്ടില്ലേ, അടിപൊളിയല്ലേ? ഇത് നമ്മുടെ പിസ്റ്റൾ പോലെ തന്നെ ഇരിക്കും സംഭവം, പിടിക്കാൻ സുഖമാണ്. ഇതാണ് നമ്മുടെ അതിൻ്റെ നമ്മളാ റബ്ബർ കിട്ടുന്ന ഏരിയ കേട്ടോ. ഇത് ഫുള്ള് വെൽഡ് ചെയ്തേക്കുക, കണ്ടില്ലേ? നല്ല വെൽഡ് ചെയ്ത് സെറ്റാക്കി വെച്ചേക്കുക, പോകത്തില്ല. പിന്നെ ഇത് നമ്മുടെ തടിയിലേക്ക് സ്ക്രൂ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതൊരു ലോക്കാണേ ഈ സംഭവം. ഇതൊരു ലോക്കായിട്ട് നമ്മളിങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഇത് റീല് പിടിപ്പിക്കാനായിട്ട്, കണ്ടില്ലേ? ഇനിയിപ്പോൾ നമ്മൾ ഈ വുഡ് ഫുള്ള് പോളിഷ് ചെയ്യും. അതുപോലെ തന്നെ ഈ കമ്പി ഇതുമെല്ലാം നമ്മൾ പെയിൻറ്റ് ചെയ്യണം. ഇനി അതാണ് നമ്മുടെ പരിപാടി. പിന്നെ ഇവിടെ ഒരു ലേസർ വരുന്നുണ്ട് കേട്ടോ, ഫിഷിനെ നമ്മൾ എയിം ചെയ്യാൻ വേണ്ടി ഒരു ലേസർ. പിന്നെ ഇതാണ് നമ്മുടെ പെയിൻറ്റ്, ഒരു റെഡ് ബ്ലാക്ക് കോംബോ ആയിരിക്കും. അപ്പോൾ വീഡിയോ ഫുള്ള് കാണണം കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കണ്ടാലുള്ളൂ നിങ്ങൾക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് മനസ്സിലാകത്തുള്ളൂ. അങ്ങനെ നമ്മൾ ബ്ലാക്ക് പെയിൻ്റൊക്കെ അടിച്ചിട്ടുണ്ട്. ആ കമ്പിയിലും പട്ടയിലൊക്കെ ബ്ലാക്ക് പെയിൻറ്റ് അടിച്ച് ഇനി നമുക്ക് ഈ തടി ഒന്ന് അടിപൊളിയായിട്ടൊന്ന് പോളിഷ് ചെയ്തെടുക്കണം. ഇനി അതാണ് നമ്മുടെ അടുത്ത പരിപാടി. കണ്ടോ? അപ്പോൾ നിങ്ങളിപ്പോൾ നോക്കുമ്പോൾ വേറൊരു തോക്കുതെറ്റാലിരിക്കുന്നതാണ്. അത് കണ്ണൂരുള്ളൊരു നമ്മുടെ സബ്സ്ക്രൈബറിന് വേണ്ടി ഉണ്ടാക്കുന്നതാണ്. അത് ഇച്ചിരി ഹെവി ആയിട്ടുള്ള ഐറ്റമാണ്. അതിൻ്റെ മേക്കിംഗ് വീഡിയോ കാണത്തില്ല, കാരണം അത് അർജൻറ്റ് വർക്കായത് കാരണം മേക്കിംഗ് വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. അത് വെച്ചൊരു ഫിഷിങ് ഞാൻ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇത് നമ്മുടെ അംബാസഡറിൻ്റെ ഒക്കെ പ്ലേറ്റാണ് കേട്ടോ. ആ പ്ലേറ്റ് വെച്ചിട്ട് ചെയ്യുന്നൊരു ഹെവി ഐറ്റമാണ്. നല്ല പവർ എന്ന് പറഞ്ഞാൽ നല്ല പവറാണ്. അടിപൊളി തോക്കുതെറ്റാലി. ഇപ്പം നമ്മൾ ചെയ്തതിൽ ഏറ്റവും നല്ല പവറുള്ളൊരു തോക്കുതെറ്റാലിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മളിനി നമ്മുടെ സംഭവം പോളിഷ് ചെയ്യാം. ഇപ്പം നമ്മൾ പോളിഷൊക്കെ ചെയ്ത് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ടോ, പെയിൻറ്റിങ് എല്ലാം ചെയ്തപ്പോൾ നല്ല സൂപ്പറായി. ഇനി നമുക്കതായിട്ട് ജസ്റ്റ് ഒന്ന് റീലൊന്ന് വെച്ചോ. കണ്ടോ, റീല് വെച്ച് ജസ്റ്റ് ആ ലോക്ക് അങ്ങ് ഇടുക. കണ്ടോ, അടിപൊളി. ഇനി അത് സെറ്റായിട്ട് അങ്ങ് ഇരിക്കും. ഇനി നമുക്ക് നമ്മുടെ റൈറ്റ് ഹാൻഡ് ആയിട്ട് അതിൻ്റെ ലോക്ക് നമുക്ക് റിലീസ് ചെയ്യാൻ പറ്റും. കണ്ടോ, ഇങ്ങനെ ചുറ്റി എടുക്കുക. പിന്നെ ഇത് ആ വിരൽ വെച്ച് തന്നെ കണ്ടോ, ആ ക്ലിപ്പിൽ നൈസായിട്ട് അങ്ങ് തട്ടിയാൽ മതി. കണ്ടോ, അപ്പോൾ റിലീസാവും, നൂല് റിലീസാവും. ഈസി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റം കേട്ടോ. ഇതാണ് നമ്മുടെ ലേസർ. നമ്മൾ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ ലേസർ. ഈ നമ്മുടെ ഗൺ ടോയിലൊക്കെ വെക്കുന്ന ഒരു സൈസ് ലേസർ കേട്ടോ. അപ്പോൾ ആ സാധനം നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുക. ഒരു 3 ബാറ്ററിയുടെ ലേസറാണ്. നല്ല വെട്ടമുണ്ട്, അത്യാവശ്യം ഒരു 10-15 മീറ്ററൊക്കെ കിട്ടും. കണ്ടോ, നല്ല വെട്ടം ആ സാധനത്തിന്. നമ്മൾ ഫിഷിനെ എയിം ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ എന്താ പറയുക സ്ലിംഗ് ഷോട്ടിൻ്റെ ആ റബ്ബർ. ഇത് നമ്മൾ OLX നിന്ന് വാങ്ങിയ കേട്ടോ ആ റബ്ബർ. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ വേണേൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നല്ല റബ്ബർ കേട്ടോ, നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല പവറാണ് സാധനത്തിന്. ഇത് നമ്മൾ ആവശ്യം അനുസരിച്ച് ഇടാം കേട്ടോ. ഒരു പീസ് ആയിട്ടാണ് ഒരു പീസ് വൺ സൈഡ് അല്ലെങ്കിൽ 2 സൈഡായിട്ട് 4 പീസായിട്ട് ഇടാം. അപ്പോൾ ഭയങ്കര ഹെവി ആയിരിക്കും. ഇനി നമ്മൾ ആദ്യം എന്നാ വെച്ചാൽ ഇതൊന്ന് മടക്കിയിട്ട് അതിലോട്ട് നമ്മുടെ റബ്ബർ ബാൻഡ് അങ്ങ് ചുറ്റി കൊടുക്കുക. എന്നിട്ട് കൊളുത്ത് പോലെ ഉണ്ടാക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ആ കമ്പിയിലോട്ട് കയറ്റി നൈസായിട്ട് ഇടണം. അത് കമ്പിയിൽ ഇട്ടിട്ട് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല കണ്ടോ. അപ്പോൾ ഇതുപോലെ ആവും. ഇനി റബ്ബർ ബാൻഡൊക്കെ ഇട്ട് നല്ല അടിപൊളി. അതുപോലെ തന്നെ അതിൻ്റെ ഇപ്പുറത്തെ സൈഡും ഇതുപോലെ തന്നെ കോർത്ത് നമ്മൾ ഇടണം. എന്നിട്ട് ആ രണ്ടും കൂടെ ഒരുമിച്ച് വെക്കണം. ഒരുമിച്ച് വെച്ചിട്ട് കറക്റ്റ് അതിൻ്റെ സെൻറ്റർ എടുത്തിട്ട് ആ സെൻറ്റർ കട്ട് ചെയ്തിട്ട് അവിടെ നമ്മൾ അതുപോലെ തന്നെ ഒന്ന് വളച്ച് കെട്ടുക. എന്നിട്ട് രണ്ടും കൂടെ ഇടയ്ക്കൊരു നല്ലൊരു നൂലിട്ട് സെറ്റ് ചെയ്യുക. അതിലോട്ടാണ് നമ്മുടെ ആരോ കോർക്കാൻ പോണത്. അത്ര ഉള്ള അതിൻ്റെ പരിപാടി. അപ്പോൾ ഇതിൻ്റെ പരിപാടി എന്ന് വെച്ചാൽ കറക്റ്റായിട്ട് കണ്ടോ, കറക്റ്റ് സെൻറ്റർ വേണം. ഇങ്ങനെ വലിച്ചു നോക്കുമ്പോൾ കറക്റ്റ് സെൻറ്റർ വേണം. ഇതാണ് നമ്മുടെ ആരോ, കണ്ടോ, അടിപൊളി ആരോ ആണ്. അത് നമ്മൾ ഓൺലൈനിൽ തന്നെ വാങ്ങിയതാണ്. ഒരു ലോക്ക് സിസ്റ്റം ഉണ്ട് കേട്ടോ അതിൽ, ഒരു ഓട്ടോമാറ്റിക് ടൈപ്പ്. അതായത് ഫിഷിനെ നമ്മൾ തുളഞ്ഞ് കയറി കഴിയുമ്പം അത് ലോക്കാവും, പിന്നെ ഫിഷ് ഊരിപ്പോകത്തില്ല. അതാണ് എൻ്റെ സെറ്റപ്പ്. ഇപ്പം നമുക്ക് ആ റീലിൻ്റെ നൂല് ആരയിലോട്ട് കെട്ടി സെറ്റ് ചെയ്ത് വെക്കാം. അത്രേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി. നമ്മൾ ആ ഇത് കെട്ടുന്ന മാത്രം ശ്രദ്ധിച്ചാൽ മതി. ആ റബ്ബർ ബാൻഡ് കെട്ടുമ്പോൾ കറക്റ്റ് ലെവലായിരിക്കണം, അല്ലെങ്കിൽ നമുക്ക് ഈ ആരോ ഇടുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും. അതാണ് പ്രശ്നം. കണ്ടോ, അപ്പോൾ ലേസർ ലൈറ്റൊക്കെ അടിപൊളിയായി, എല്ലാം സെറ്റായി. കണ്ടോ, ഇതാണ് നമ്മുടെ ആരോ. ഈ ആരോ ജസ്റ്റ് ഫിഷിലോട്ട് ഇതുപോലെ കയറിപ്പോയി കഴിഞ്ഞിട്ട് പിന്നെ അങ്ങ് ലോക്കാവും. അത് താഴോട്ട് വീഴും, അതിൻ്റെ
കണ്ടോ ലോക്കാവും, പിന്നെ അത് ഊരിപ്പോകത്തില്ല. അടിപൊളിയായി. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ സ്ലിംഗ് ഷോട്ട്. അടിപൊളിയായിട്ടാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ എൻ്റെ നമ്പറിൽ, ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. അത് മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ വിളിക്കുകയോ ചെയ്താൽ മതി. അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ പോളിഷൊക്കെ ചെയ്ത്, ഒരുപാട് വെയിറ്റ് ഒന്നുമില്ല, വെയിറ്റ്ലെസ് ആണ്, പക്ഷേ നല്ല ഹെവി പവറുമാണ്. ഇത് വെച്ചൊരു അടിപൊളി ഫിഷിംഗ് വീഡിയോ നമ്മൾ ഉടനെ ചെയ്യുന്നതായിരിക്കും. ഇനി നമ്മൾ സ്ലിംഗ് ഷോട്ടിൻ്റെ പുതിയൊരു ഐറ്റം ഉണ്ടാക്കുന്നുണ്ട്. അത് കിടിലമായിട്ടായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ടാണ്, നിങ്ങളുടെ സപ്പോർട്ട് ഇനിയുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ വെറൈറ്റി വീഡിയോകൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു കിടക്കാച്ചി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.